ആർജു ഇവിടെ ഫൈറ്റ് നടക്കാൻ പോവാ. ഫൈറ്റ് കാണൂ. ഫൈറ്റേഴ്സിനെ അച്ഛൻ ഉണ്ടാക്കണം. എന്തിലാ ഫൈറ്റേഴ്സ് ഉള്ളത്? ഇതെങ്ങനെ രണ്ടുപേരുണ്ടാവും കേട്ടോ. ഈ രണ്ടുപേരെങ്ങനെ എടുക്കും കേട്ടോ. ഇതിലിങ്ങനെ തലയും കൂടി ഇങ്ങനെ കൊടുക്കും കേട്ടോ. നമുക്ക് കാണിച്ചതേ. രാജു കണ്ടോ? കണ്ടോളൂ. അമ്മി നോക്കൂ, എന്താ ചെയ്യണ നോക്കൂ. ഫൈറ്റാണ്. ഇങ്ങനെ തല കൊടുക്കട്ടോ. എന്നിട്ട് വലിച്ചിട്ട് ആരാ ജയിക്കുന്നത് നോക്കും. അത് ഏതിലാ? എന്തിന്റെ ഇതില്ല ഇങ്ങനെ മുകളിൽ കിടക്കണതില്ല, അതിന്റെ മുകളിൽ. ആമിയുടെ ഫൈറ്റേഴ്സ് എങ്ങനെയാ നോക്കട്ടെ. കുടിക്കോ? ആമി ഫൈറ്റേഴ്സ് ഉണ്ടാക്കി. അതിൽ കിട്ടിയോ? ശരിക്കും കിട്ടിയോ? അജു കാണണ്ടോ? അജു ചെയ്യണ്ടോ? ഫൈറ്റേഴ്സ് ട്രൈ ചെയ്യണ്ടോ? അവളുടെ മേലെ കൊള്ളരുതേ കല്ല്. അവിടെ എന്താ ചെയ്യണ മുട്ടി? ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ചെയ്യാണോ അവിടെ ഇരുന്നിട്ട്? ഒരാൾ വെള്ളത്തിലപ്പോൾ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നീ നടന്നാലോ കുളത്തിലേക്ക്? തൊട്ടാവാടി ഏതാ കണ്ടുപിടിച്ച? അതല്ല, തൊട്ടാവാടി ഇപ്പുറത്ത്. അതിൽ ഈ പൂവുണ്ടോ? ഈ വയലറ്റ് പൂവുള്ളത്. ഇതാ തൊട്ടാവാടി. ഇതാ കിടക്കണു താഴെ. ഇതന്നെ. വേണ്ട അക്കല. ചെയ്തോളൂ. അതല്ല, മറ്റേതാ. ഡിഫറൻസ് നോക്കൂ അതിൻ്റെ. ഇനി ഇത് അപ്പുറത്ത്. എൻ്റെ അമ്മോ. ഓക്കെ, പൊറ്റടിക്ക് പാടും. ഏതാ നോക്കൂ ആമി. ഇത് മാതിരി ഓല മാതിരിയാ നിക്കണേ. കണ്ടോ? തെങ്ങിന്റെ ഓല പോലെ. ഇതിലേക്ക് അങ്ങോട്ട് ചെയ്യൂ. ഇവിടക്ക് ഇതാ. അല്ല, അവിടക്ക് ഇതാ. ആ ചെയ്യൂ കാലോണ്ട്. അവിടക്ക് ചെയ്യൂ. ഇതിലേക്ക് കാലോണ്ട് അങ്ങോട്ട് ചെയ്യൂ. അവിടെ ആ നിക്കണ ഭാഗത്ത്. അതന്നെ. അതെ, അതാ പറഞ്ഞ. എന്റെ അമ്മോ, മോളിൽ എത്ര തുമ്പിയാ നോക്കൂ. ഉണ്ണി നോക്കൂ, മേലെ. അജു എത്ര നോക്കൂ. കൊറേ ഡ്രാഗൺ ഫ്ലൈ. വാ ആമി, വിളിച്ചാ വരുമോ? നമ്മള് വെള്ളമൊക്കെ കഴിഞ്ഞ് അമ്പലത്തിന്റെ അടുത്തേക്ക് എത്താൻ പോവാണ്. ചുറ്റുവിളക്കൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടുത്തെ അമ്പലം നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പം ഇങ്ങനെ ചുറ്റുവിളക്കൊക്കെ ആയിട്ട് കാണാം നമുക്ക്. അറിയ എന്താ ആമി കൗണ്ട് ചെയ്യണ്? ഇനി പാളയിലിരുന്ന് പോവാം. കുറച്ച് ദൂരം നോക്കാം. രസമാണ്, വെറൈറ്റി വണ്ടിയാണ്. ചെയ്ത് നോക്കാം. ഇത് അത്ര വലിപ്പമേ ഉള്ളൂ, എന്നാലും രണ്ടുപേർക്കും ഇരിക്കാം. കുഴപ്പമില്ല. അത് നമ്മൾ കുളിക്കുമല്ലോ, വീട്ടിൽ പോയി നമ്മൾ കുളിക്കും. പേടിക്കണ്ട, ഇരുന്നോളൂ. അങ്ങനെയാ. പാളവണ്ടിയിൽ പോകാൻ പോവാണ് രണ്ടാളും. അടങ്ങിയിരിക്കണേ, അവളെ പിടിച്ചിരുന്നോളൂ. അച്ഛൻ കൊണ്ടുപോകും. പേടിക്കണ്ട, പിടിച്ചിരിക്കൂ. പിടിച്ചിരിക്കൂ. എൻ്റെ അമ്മോ, പുതിയ വണ്ടിയാണല്ലോ. ആമി എങ്ങനെയുണ്ട് വണ്ടി? സൂപ്പർ, ഇഷ്ടപ്പെട്ടോ? ഉണ്ണി താഴേക്ക് കാലാവണ്ട. പിടിക്കൂ, മുന്നിലേക്ക് പിടിക്കൂ. മുന്നിലേക്ക് പിടിച്ചു. പാള അങ്ങനെയാ പറയാ. കാളവണ്ടിയാണോ? ഓക്കെ, രസമുണ്ട് കാണാൻ. പശുവണ്ടിയാണത്. ഉണ്ണിയാണോ ബാക്കിലത്തെ ടയറ്? ഇപ്പൊ അമ്പലം വരെ പശുവണ്ടിയിൽ ഇരുന്നിട്ടാ പോണേ. ഒരു ഫ്രണ്ട് ടയറും ഉണ്ട്, ഒരു ബാക്ക് ടയറും ഉണ്ട് ഈ പശുവണ്ടിക്ക്. ഒരു ആമി ടയറും ഒരു ആർജു ടയറും. നല്ല രസമുണ്ട്. അമ്പലം എത്തിയിട്ടോ ആമി? അമ്പലത്തിന്റെ പാട്ട് കേൾക്കല്ലേ? അമ്പലം കാണാൻ ഓടുന്ന രണ്ടാൾക്കാർ. അമ്പലത്തിന്റെ മുന്നിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കുളത്തിലേക്കാണ് പോണേ.
കാരണം അമ്പലത്തിൽ നമുക്ക് പിന്നെ കഴിഞ്ഞും തൊഴാലോ, കുളത്തിൽ ആദ്യം പോവാം. ഇവിടെയൊക്കെ സ്ഥിരം അജു ആമിയുടെ ഏരിയാസാണ്. അത് നിങ്ങൾ നമ്മുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും ധാരാളം. ഇനി നമ്മൾ കുളത്തിലൊന്ന് ഇറങ്ങിയിട്ട് വരാം. അത് മോശം എന്നാള് പറഞ്ഞില്ലേ? എൻ്റെ അമ്മോ, നമ്മൾ എവിടെ ഇരിക്കാറുള്ളതാല് ഇപ്രാവശ്യം കുളത്തിൽ നിറച്ച് വെള്ളം. ഹായ്. അങ്ങനെ ഈ കുളം കുറേ കാലത്തിന് ശേഷം ഞാനും ഇത്രയും നിറഞ്ഞ് കാണണം. ഇപ്രാവശ്യത്തെ നല്ല മഴയുടെ റിസൾട്ടാണ്. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ. നമ്മളിങ്ങനെ ഇവിടെ വന്നിട്ടേ അപ്പുറത്തൊക്കെ പോയിട്ട് ഞങ്ങളിങ്ങനെ കാലിട്ടിരിക്കും. ഇതിപ്പോൾ ദാ ഇവിടെ തന്നെ നമുക്ക് കാലൊക്കെ ഇടാൻ നേരെ ഇങ്ങോട്ട് ഇറങ്ങതേ. ആമയ്ക്ക് കുളം കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റ്. കുളമെത്തി, ഇനി കുളത്തിൽ കളി അല്ലേ? ഇങ്ങോട്ട് വിടും. ഇതാണ് മെയിൻ കളി. ആണോ? അല്ല, ഏട്ടൻ എങ്ങനെയാ പറഞ്ഞ അറിയോ? ഏട്ടന് ഭയങ്കര രസമുള്ളൊരു കാര്യമുണ്ട്. അത് ആമീനെ ചീപ്പിക്കാനാ അച്ഛനോട് പറഞ്ഞത്. വിജയ് നിൽക്കണുണ്ടോ ആമീ പോക്കറ്റിൽ കൈയൊക്കെ ഇട്ടിട്ട്? അത് സാരില്ല, വെള്ളമൊക്കെ തെറിക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തോളൂ, കുഴപ്പമില്ല, ചെയ്തോളൂ അങ്ങോട്ടും. ഇനി ഇതേ അച്ഛൻ എന്താ ഉണ്ണീനെ ചെയ്യണ അമ്മ കണ്ടോളട്ടോ. കണ്ടോ, ഉണ്ണിക്ക് ഭയങ്കര രസം. ഉണ്ണി ചെറുതാകുമ്പോ ചെയ്യണതാ സ്ഥിരം. ഏ ഉണ്ണി ചെയ്യണുണ്ടോ അമ്മി? അമ്മി പേടിക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ കുളത്തിലെത്തി. ഇനി കുളത്തിൽ ഇറങ്ങിക്കളി എന്തൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാം രസമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കുറേ കാലമായിട്ട് മിസ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളും കുട്ടികൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടു. രണ്ടുപേര് ബൈ ബൈ പറയൂ അങ്ങോട്ട് നോക്കിയിട്ട്. ആർജു, ആർജു.